ഒലിവ് മസാലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചൈനീസ് ക്യാപിറ്റലായ ബെയ്ജിങ്ങിലെ വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു കുക്കിംഗ് മെത്തേഡാണ് പീക്കിംഗ് സ്റ്റൈൽ. നമ്മുടെ ഇന്നത്തെ റെസിപ്പി അത് തന്നെയാണ്, പീക്കിംഗ് പോർക്ക് റിബ്സ്. ഈ പീക്കിംഗ് സോസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്വീറ്റ്, സവർ ആൻഡ് ഉമാമി എന്നീ 3 ഫ്ലേവറുകളുടെ ഒരു വെൽ ബാലൻസ് ആയിട്ടാണ് ഈ സോസ് വരുന്നത്. നമ്മളിതിനു വേണ്ടി ഉപയോഗിക്കുന്നത് പോർക്കിൻ്റെ വാരിയല്, അതായത് കുറച്ച് ഫാറ്റും ഫ്ലഷും എല്ലാം കൂടെ കൂടിയ റിബ്സ് കട്ട് ചെയ്താണ് നമ്മൾ ഇതിനു വേണ്ടി എടുക്കുന്നത്. അതുമായിട്ട് നമുക്കൊരു ക്ലിയർ സൂപ്പ് അല്ലെങ്കിൽ സ്റ്റോക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് നമുക്ക് 3-4 കഷ്ണം പോർക്കും പിന്നെ അല്പം വെജിറ്റബിളും കൂടി സിമ്മറിൽ ഏകദേശം ഒരു അരമണിക്കൂർ തിളപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റോക്ക് കിട്ടും. ഇന്ന് നമ്മളിവിടെ ഉപയോഗിക്കുന്ന ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ്, അല്പം സ്പ്രിംഗ് ഒനിയൻ, ചെറിയൊരു പീസ് ഗാർലിക്ക്, പിന്നെ അല്പം മല്ലിയില, അതിൻ്റെ കൂടെ ഈ പോർക്കിൻ്റെ കഷ്ണങ്ങളും. ഇതിലേക്ക് അല്പം വിനെഗറും ഏകദേശം 1 ലിറ്റർ വെള്ളവും ചേർത്ത് നമുക്ക് ഇത് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ പോർക്ക് റിബ്സ് ഒന്ന് സീസൺ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് അല്പം സോയ് സോസ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, വിനെഗർ, വൈറ്റ് പെപ്പർ പൗഡർ, ഒരു മുട്ട, കൂടാതെ കോൺ സ്റ്റാർച്ച്. സാധാരണ ചൈനീസ് കുക്കിങ്ങിൽ ജിഞ്ചറും ഗാർലിക്കും ഒന്നും പേസ്റ്റ് ആക്കാറില്ല, ചോപ്പിങ് മാത്രമേ ഉള്ളൂ. ആ ചോപ്പ് ചെയ്യുമ്പോഴാണ് നമുക്ക് അതിന് കറക്റ്റായിട്ടുള്ള അരോമ വരുന്നത്. ഞാനിന്നിവിടെ എളുപ്പത്തിന് വേണ്ടിയാണ് ഇത് വേസ്റ്റ് ആക്കുന്നത്. ഇനി നമ്മുടെ റിബ്സ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ 2 പ്രാവശ്യമായിട്ടാണ് ഈ സെയിം റിബ്സ് തന്നെ ഫ്രൈ ചെയ്യുന്നത്. ഫസ്റ്റ് റൗണ്ടിൽ നമ്മൾ മീഡിയം ഹീറ്റിൽ സോഫ്റ്റായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നു. അത് ക്രിസ്പി ആകാൻ നമ്മൾ അനുവദിക്കുന്നില്ല. അങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത റിബ്സ് ഒന്ന് തണുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ഹൈ ഓയിൽ ടെമ്പറേച്ചറിൽ വളരെ ക്രിസ്പി ആയിട്ട് അത് ഒന്നുകൂടി ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ റിബ്സ് ഏതാണ്ട് പകുതി കുക്കായി കഴിഞ്ഞു. ഇനി എണ്ണയ്ക്ക് അതൊന്ന് തിരിച്ചെടുത്തിട്ട് നമുക്കിതൊന്ന് തണുപ്പിക്കാം. നമ്മുടെ ക്ലിയർ സൂപ്പ് സ്റ്റൗവിലും തിളയ്ക്കുന്നുണ്ട്. ഇതിൻ്റെ സോസ് ഉണ്ടാക്കാനായിട്ട് കുറച്ച് നമ്മൾ ഇങ്ങോട്ട് എടുക്കുകയാണ്. ഇതൊന്ന് ചെറുതായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് സോസിനുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാം. ആദ്യമായിട്ട് ഞാൻ ചേർക്കുന്ന മെറിൻ അല്ലെങ്കിൽ റൈസ് കുക്കിംഗ് വൈൻ. ഇത് ട്രഡീഷണലായിട്ട് ഇതിൻ്റെ സോസിലേക്ക് ചേർക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാം. ഇനി ഈ ഒരു ഐറ്റം നമ്മുടെ അടുത്ത് ഇല്ലെന്ന് വിചാരിച്ച് ഒരു കുഴപ്പമില്ല. ഇതിൻ്റെ ടേസ്റ്റിനെ കാര്യമായിട്ട് ബാധിക്കുകയില്ല. ഈ ഒരു ഇൻഗ്രീഡിയൻ്റ് ഇല്ലാതെ തന്നെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചേർത്ത് ഈ സോസ് ഉണ്ടാക്കാം. ഇനി ടൊമാറ്റോ കെച്ചപ്പ്, ചില്ലി സോസ്, റൈസ് വിനെഗർ അല്ലെങ്കിൽ സാധാരണ വിനെഗർ, വൈറ്റ് പെപ്പർ, സോയ് സോസ്, അല്പം കോൺ സ്റ്റാർച്ചും എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ അല്പം ഷുഗറും കൂടെ ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഫസ്റ്റ് റൗണ്ട് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പോർക്ക് കഷ്ണങ്ങളെല്ലാം തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹൈ ഓയിൽ ടെമ്പറേച്ചറിൽ അതിനെ ഒന്നുകൂടെ ക്രിസ്പി ആയിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. ഏകദേശം 180-190 ഡിഗ്രി സെൻറ്റിഗ്രേഡിലാണ് നമ്മൾ രണ്ടാമത്തെ റൗണ്ട് ഈ പോർക്ക് റിബ്സ് ഫ്രൈ ചെയ്യുന്നത്. ഈ പീസുകളൊക്കെ ഒന്ന് ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് ഒരു പാനിലേക്ക് ഈ സോസ് ഒഴിച്ച് ചെറുതായിട്ടൊന്ന് തിളപ്പിക്കാം. ആ സോസിലേക്ക് ഈ പോർക്ക് പീസുകളെല്ലാം ഇട്ട് അതിൻ്റെ സോസ് ഒന്ന് തിക്കായി ഈ പീസുകളിലേക്കൊന്ന് കോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പീക്കിംഗ് പോർക്ക് റിബ്സ് റെഡിയായി കഴിഞ്ഞു. ഇതിൻ്റെ കളർ കണ്ടു കഴിഞ്ഞാൽ ഇത് വളരെ സ്പൈസി ആണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും. യഥാർത്ഥത്തിൽ ഇത് സ്വീറ്റ് ആൻഡ് സവറാണ് കൂടുതലായിട്ടും വരുന്നത്. ഇനി ഫ്ലേവറിനായിട്ട് ഇതിൻ്റെ കൂടെ നമുക്കൊരു 5-6 ഡ്രോപ്സ് സെസമി ഓയിൽ ചേർത്തൊന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ പീക്കിംഗ് പോർക്ക് കഴിക്കാൻ തയ്യാറായി കഴിഞ്ഞു. സ്റ്റീംഡ് റൈസ് ആണ് ഇതിൻ്റെ നല്ലൊരു കോമ്പിനേഷനായിട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ എൻജോയ് ചെയ്യാവുന്നത്.